അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. എന്തൊക്കെയുണ്ട് കുട്ടികളെ? വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു ഇൻഷാല്ലാഹ്. അപ്പോൾ നമ്മൾ ഇന്നലെ മദ്രസയിൽ നമ്മൾ ഖുർആൻ ആയിരുന്നു ഇന്നത്തെ ക്ലാസ്. അധികം ആളുകളും ഓതി തന്നു. പലരും വലിയ മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നുണ്ട്. ഇന്ന് തുടക്കത്തിൽ നമുക്ക് ഓതിയിട്ട് തുടങ്ങാം. ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് അതുപോലെ ഓതിത്തരാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹ والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى أَلَمْ يَجِدْكَ يَتِيمًا فَآوَى وَوَجَدَكَ ضَالًّا فَهَدَى وَوَجَدَكَ عَائِلًا فَأَغْنَى فَأَمَّا الْيَتِيمَ فَلَا تَقْهَرْ وَأَمَّا السَّائِلَ فَلَا تَنْهَرْ وَأَمَّا بِنِعْمَةِ رَبِّكَ فَحَدِّثْ. ഇതാണ് വല്ലുഹ സൂറത്ത്. എല്ലാവരും ഖുർആൻ നോക്കി ഈ ഓത്ത് ശ്രദ്ധിച്ച് കേട്ട് അക്ഷരത്തെറ്റില്ലാതെ ഓതി അയച്ചു തരണം. ഓതി തരാത്തവർ നിർബന്ധമായും അയച്ചു തരണം ഇൻഷാല്ലാഹ്. അപ്പൊ ഇന്ന് നമ്മള് അഖ്ലാഖാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവസാന പാഠത്തില് പിന്നെ വളരെ ശ്രദ്ധിച്ച് നമ്മുടെ സമയം മറ്റു വിഷയങ്ങളൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് ചെലവഴിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ബുദ്ധിപൂർവം ചെലവഴിക്കുക, ബുദ്ധിപൂർവം സമയത്തെ ഉപയോഗിക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇനി നമ്മൾ അടുത്ത പാഠം, ദീൻ കളവാക്കുന്നവർ. എന്താ ദീന് കളവാക്കുന്നവർ ആരാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അല്ലാഹു നബിയോട് ചോദിക്കുകയാണ്, അറഅയ്ത നബി, അങ്ങക്ക് അങ്ങ് കാണുന്നുണ്ട്, അല്ലദീ യുകദ്ദിബു ബിദ്ദീനിനെ കളവാക്കുന്ന ഒരു കൂട്ടരെ അങ്ങ് കാണുന്നു, അവരെങ്ങനത്തെ ആളുകളാണ്? അവർ യത്തീമുകളെ തള്ളുന്നു. വലാ യഹുല്ലു അലാ ത്വഅമിൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് അവർ ഭക്ഷണം കൊടുക്കുന്നില്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നരകം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ എന്താണ് നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ്. അല്ലദീനഹും യുറാഊൻ, അവര് കാണാൻ വേണ്ടി, മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്യുന്നു. വയംനഊൻ അൽ മാഹൂൻ, അവർ ഉപകരണങ്ങളെ തടഞ്ഞു വെക്കുന്നു അല്ലേ. എൻ്റെ അർത്ഥം ദീൻ ചാപ്റ്റർ 5 ദീൻ കളവാക്കുന്നവർ ആ പാഠത്തിൽ ആ ആയത്ത് കൊടുത്തതിന് അടിയിൽ കാണാം. ഇസ്ലാം ദീനിനെ കളവാക്കുന്നവർ ആരെന്നറിയാമോ എന്ന് നബിയോട് ചോദിക്കുകയാണ്. അവർ അനാഥരെ ആട്ടുന്നവനാണ്. അവൻ അനാഥകളുണ്ടാവില്ല, ഒരാട്ടും. അഗതിക്ക് അന്നം നൽകാൻ പ്രേരിപ്പിക്കാത്തവൻ. കൊടുക്കുക മാത്രമല്ല, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക മാത്രമല്ല, കൊടുക്കാണ്ടിരിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ കൊടുക്കുന്നതിന് തടയുകയും ചെയ്യുന്നു. എന്നിട്ട് നിസ്കാരം മറന്ന് നിസ്കരിക്കുന്നവരാണ് അവർ. അവർ നിസ്കരിക്കുന്നില്ല, അവർ നിസ്കാരത്തെ മറന്ന് നിസ്കരിക്കുക. പരസ്പര അവർക്കാണ് നാശം. പരസ്പര സഹായങ്ങൾ തടഞ്ഞ് ആളുകൾ കാണിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നവരാണ്. അപ്പോൾ അള്ളാഹു കാരുണ്യവാനാണ്. എല്ലാ ജീവികളും വിശ്വാസികളും അല്ലാത്തവരുമായ എല്ലാ മനുഷ്യരും ഇവിടെ ജീവിക്കുന്നവൻ്റെ കാരുണ്യത്തിലാണ് അല്ലേ. അള്ളാഹു കാരുണ്യവാനാണ്. അല്ലെങ്കിലൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമോ? ഇത്രയും തെറ്റുകളൊക്കെ ചെയ്ത് നടക്കുന്ന ആളുകളൊക്കെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ നിന്നു പോകുന്നത് അല്ലേ.
അല്ലാഹുവിൻ കാരുണ്യം എന്ന ഗുണം നാം ഓരോരുത്തരും സ്വായത്തമാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ട് അല്ലാഹ് കാരുണ്യവാനാണ് അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ ആവണം എന്ന് പറയുന്നത് അതായത് അനാഥരെയും അഗതികളെയും സംരക്ഷിക്കേണ്ടതും പരിപാലിക്കേണ്ടതും നാം ഓരോരുത്തരുടെയും ചുമതലയാണ് പാവപ്പെട്ട യതീമുകളെയും പാവപ്പെട്ടവരെയും അവരെ സംരക്ഷിക്കുക അവർക്ക് വേണ്ട കൊടുക്കുക ഇതൊക്കെ ആരുടെ ചുമതലയാണ് നമ്മുടെ ചുമതലയാണ് അനാഥരെ പോറ്റുന്നവനും ഞാനും സ്വർഗത്തിൽ ഇതുപോലെ ആയിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ രണ്ട് വിരലുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു യതീമുകളെ സംരക്ഷിക്കുന്നവന് ഞാനും സ്വർഗത്തിൽ ഏതുപോലെയായിരിക്കും ഇതുപോലെ എന്ന് പറഞ്ഞാൽ അത്രക്കും അടുത്ത ആ ഒരു അവസ്ഥയിലായിരിക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു അഗതിക്ക് അന്നം നൽകുന്നത് പാപമോചനത്തിനുള്ള മാർഗമായി ഇസ്ലാം പഠിപ്പിക്കുന്നു പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമ്മളെ തെറ്റുകളെ എന്താക്കും ഇല്ലാതെയാകും പാവങ്ങളെ സഹായിക്കാത്തവൻ ദീനിനെ നിഷേധിക്കുന്നവനാണെന്ന് പറഞ്ഞു അല്ലാഹു പറഞ്ഞു അല്ലാഹു എന്നാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വിഫലമാണ് എന്ന താക്കീത് കൂടി അവിടെ നൽകുക അല്ലേ പാവങ്ങളെ സഹായിക്കാൻ ദീനിനെ നിഷേധിക്കുന്നത് മാത്രമല്ല അത് മാത്രമല്ല അല്ലാഹു മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കുറെ നിസ്കരിക്കുക നോമ്പെടുക്കുക ഹജ്ജ് ചെയ്യുക സകാത്ത് കൊടുക്കുക അതൊക്കെ ഉള്ളത് എന്താണ് അങ്ങനത്തെ കർമ്മങ്ങളൊന്നും ഒരു കാര്യമില്ലാത്തതാണ് അവർക്ക് ഏറ്റവും വലിയ ശിക്ഷയായ നരകത്തിലെ വൈല് എന്ന ശിക്ഷയാണ് അവർക്ക് കിട്ടാൻ പോകുന്നത് ഏറ്റവും വലിയ ശിക്ഷയാണ് അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന ഫീ ജഹന്നമ ലി വാദിയ തസ്തഗീദു ജഹന്നം മിൻ ദാലികൽ വാദിയ ഫീ കുല്ലി യൗമിൻ 400 മറ ആദ ദാലികൽ വാദിയ അൽ മറാഇന മിനൽ ഉമ്മത്തി മുഹമ്മദ് തഫ്സീർ ഇബ്നു കസീർ അതാ പറഞ്ഞരാ നരകത്തിൽ ഒരു ചെരുവുണ്ട് എന്റെ അർത്ഥം നരകം തന്നെ ആ ചെരുവിനെ തൊട്ട് ദിനേനെ 400 തവണ കാവലിനെ തേടുന്നു അല്ലെ നരകത്തിന് തന്നെ അതിലെ പേടിയാണ് അങ്ങനത്തെ ഒരു ചെരുവ് ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിൽപ്പെട്ടവർക്കാണ് ആ ചെരുവ് തയ്യാറാക്കപ്പെട്ടിട്ടുള്ള പടച്ചോനെ എന്താണ് അതിൻ്റെ അവസ്ഥ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്ത് നമ്മളിൽ ആളുകളെ കാണിക്കാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവർക്കാണോ ആ നരകമെന്ന നരകത്തിലെ ഏറ്റവും വലിയ ആ ശിക്ഷ അതായത് നരകം തന്നെ ആ ചെരുവിനെ തൊട്ട് 400 തവണ കാവലിനെ തേടുന്നതാണ് അങ്ങനത്തെ ആ ചെരുവിൽ ദീൻ കാണാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ചെയ്യുന്നവർക്കാണോ അല്ലെ ആ നരകം ആ ഒരു ശിക്ഷ കൊടുക്കുന്നത് അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക നമ്മള് സുൽത്താനികൾക്ക് ഈ ഒരു ആയത്തിലുള്ള സന്ദേശം പൂർണ്ണമായി നമ്മൾ ഉൾക്കൊള്ളുക നമ്മള് യത്തീമുകൾക്ക് ഭക്ഷണം കൊടുക്കണം പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണം യത്തീമുകളെ സംരക്ഷിക്കണം ഇതൊക്കെ ആരുടെ ചുമതലയാണ് നമ്മുടെ ചുമതലയാണ് ഒരിക്കലും അവരെ തള്ളാൻ പാടില്ല അതുപോലെ മറ്റുള്ളവർ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുക പറഞ്ഞാൽ ഒരു ഷെയ്ഖോ ഒരു ഗുരുവോ ഇല്ലാത്തൊരവസ്ഥയിൽ അവരെയൊന്നും വേണ്ട അതൊന്നും വേണ്ട നമുക്ക് അള്ളാഹുവിലേക്ക് ഡയറക്റ്റ് ചെയ്താൽ പോരെ നമുക്ക് നേരെ നിസ്കരിച്ചാൽ പോരെ നമുക്ക് നോമ്പ് മാറ്റാ പോരെ എന്തിനാണ് ഷെയ്ഖ് എന്നൊക്കെ ചോദിച്ച് നടക്കുന്നവർക്കുള്ള കാര്യമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നത് അല്ലദീനഹും യുറാഊന അത് മറ്റുള്ളവർ കാണാൻ വേണ്ടി മാത്രം ചെയ്യുന്നവരാണവർ നമുക്ക് നാടുകളിലൊക്കെ കാണാം പല ആളുകളും പള്ളികളിലൊക്കെ മുഴുവൻ സമയം അവര് ഈ നിസ്കാരത്തിന്റെ സമയമായാൽ ജമാഅത്തിലും എല്ലാം പങ്കെടുക്കും പക്ഷെ അവർക്ക് ഉള്ളിൽ തന്നെ ഒരു അഹങ്കാരമാണ് ഞാൻ നിസ്കരിക്കുന്നവരാണ് ഞാൻ വലിയ ആളായിപ്പോയി എന്നുള്ളൊരു അഹങ്കാരം അവര് രക്ഷപ്പെടുമോ അവർക്ക് ഏറ്റവും വലിയ നാശമുള്ള ആളുകളാണ് അവർ അപ്പൊ മറ്റുള്ളവർക്കുള്ള സഹായങ്ങൾ ചെയ്യുക പരസ്പര സഹകരണത്തിൽ വീട്ടു ഉപകരണങ്ങൾ പോലെയുള്ളതൊക്കെ ഷെയർ ചെയ്യുക കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുക്കണം ഒന്നിനെ നമ്മൾ തടഞ്ഞു വെക്കാൻ പാടില്ല അങ്ങനെ നമ്മൾ പരസ്പര സഹകരണത്തോടുകൂടി അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നമ്മൾ നിലകൊള്ളണം ഒന്നിനും നമ്മൾ എന്ത് ചെയ്യരുത് പിടിച്ചു വെക്കാനോ മറ്റു അനാവശ്യമായിട്ടുള്ള നിലപാടുകൾ എടുക്കാനോ നമ്മൾ നിൽക്കരുത് അപ്പം ഇൻഷാല്ലാ ഇന്നത്തെ പാഠം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുക പാഠം വായിച്ചു നോക്കുക വള്ളുഹ സൂറത്ത് എല്ലാവരും നല്ല വൃത്തിയിൽ എന്നെ ഓതി കേൾപ്പിച്ചിരിക്കണം ഓതി കേൾപ്പിച്ചവര് ആ സൂറത്ത് കാണാതെ പഠിക്കണം ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഓൺലൈൻ ആയിക്കൊണ്ട് നേരിട്ട് മീറ്റിംഗ് നടത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഈ ഹിഫ്ല് ഓതി തരണം എല്ലാവരും ഇൻഷാല്ലാ എല്ലാവരെയും അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ വഹദവനൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി